ഫാമിലി വെഡിംഗ് സെന്റർ. എടയൂർ പൂക്കാട്ടിരിയിൽ സ്കൂട്ടറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 2 പേർക്ക് പരിക്ക്. സംസ്ഥാനപാത 73-ലെ എടയൂർ പൂക്കാട്ടിരി ആൽപ്പറ്റപ്പടിയിൽ വച്ച് വ്യാഴാഴ്ച രാത്രി 10 മണിയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ എടയൂർ വട്ടപ്പറമ്പ് സ്വദേശി നിഷാദ്, ഇരുമ്പിളിയം സ്വദേശി മൊയ്തീൻകുട്ടി എന്നിവർക്ക് പരിക്കേറ്റു. ഇവരെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. എതിർദിശയിൽ നിന്നും വരികയായിരുന്ന സ്കൂട്ടറുകൾ നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ 2 വാഹനങ്ങളും പൂർണ്ണമായും തകർന്നു. ടിവി ന്യൂസ്, വളാഞ്ചേരി. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിംഗ് ഫെസ്റ്റിവൽ ആണ്. നമ്മുടെ ഫാമിലിയിലെ കല്യാണം. ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ. അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ. ഫാമിലി വെഡിംഗ് സെന്റർ.